ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് മൂന്ന് ലെറ്റേഴ്സാണ്. ഏകദേശം ഒരേപോലെ എഴുതുന്ന മൂന്ന് ലെറ്റേഴ്സ്. അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പൊ ആദ്യത്തെ ലെറ്റർ എന്ന് പറയുന്നത് എച്ച് ആണ്. ഇങ്ങനെയാണ് അത് എഴുതുന്നത്. അടുത്തതെന്ന് പറയുന്നത് എം ആണ്. എം. അടുത്തത് എൻ ആണ്. എൻ. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുകഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ ഈ വളവാണ് നമുക്കിതിന്റെ ഒരു സിമിലാരിറ്റി എന്ന് പറയുന്നത്. ഒരേപോലെ വളവുകൾ, അതായത് ഏകദേശം ഇവിടെ നിന്ന് ഇങ്ങനെ വരുന്ന ഈ വളവാണ്. അല്പോടെ വലുതാക്കി കാണിക്കാമെങ്കിൽ എന്താ ഈ വളവാണ് നമുക്ക് ഇവിടെ പ്രാക്ടീസ് ചെയ്യേണ്ട പ്രത്യേക ബേസിക് ആയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. അപ്പൊ അത് വളരെ ശ്രദ്ധയോടെ എഴുതാനായിട്ട് ശ്രമിച്ചാൽ ഭംഗിയായിട്ട് നമുക്ക് എഴുതാനായിട്ട് പറ്റും. അപ്പൊ ഈ വളവ് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ച് എഴുതുക. പിന്നെ അടുത്ത ഒരു കാര്യം, നിങ്ങൾക്ക് ഡൗട്ട് അടിക്കാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ എം കാണുമ്പോഴാണ്. എം കാണുമ്പോൾ നോക്കിയേ, സാധാരണഗതിയിൽ നമ്മൾ എം എഴുതുന്നത് ഇങ്ങനെയാണ്. ഇത്രയും വലിപ്പ ഈ ഭാഗത്തിന് ഇത്രയും വലിപ്പത്തിൽ നമ്മളിങ്ങനെ ഒരു കുരിപ്പൊക്കെ ഇട്ട് നിർത്താറേ പതിവുള്ളൂ. പക്ഷേ ഇവിടെ നമ്മൾ ഇത് എഴുതുമ്പോഴത്തേക്കും, അതായത് റണ്ണിങ് ലെറ്റേഴ്സിൽ എഴുതുമ്പോഴേക്കും ഈ സ്ട്രോക്കും കൂടെ, അതായത് നമ്മൾ അടുത്ത ലെറ്ററിലേക്ക് കൂട്ടിമുട്ടിക്കാനുള്ള ഒരു സ്ട്രോക്ക് ഉണ്ടല്ലോ, അതുകൂടെ കയറ്റി എഴുതുമ്പോഴാണ് ആക്ച്വലി എന്ത് വരുന്നത്, ഈ ഒരു വളവ് ഇവിടെ രൂപപ്പെട്ട് വരുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾ ഇപ്പൊ ആം എന്ന് എഴുതാനാണെങ്കിൽ, ആം എന്ന് എഴുതുമ്പോൾ ഇവിടെ നിന്ന് കൊണ്ടുപോകുമ്പോൾ നോക്കി ഈ ഏരിയയിലുള്ള ഈ ആ കണക്ഷനാണ് യഥാർത്ഥത്തിൽ നമ്മളിവിടെ ഈ പഠിക്കുന്ന ഈ വളവെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ സ്ട്രോക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് എമ്മിന് ഇത്രയും ഉണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഇനി എൻ കാണുമ്പോൾ ചിലരൊക്കെ എം ആയിട്ട് തെറ്റിദ്ധരിക്കും. അതെന്താ കാരണം? ഇതേ കേസ് തന്നെയാണ്. അപ്പൊ നമ്മൾ കൂട്ടി യോജിപ്പിക്കാണല്ലോ. ഇപ്പൊ ഒരു ഇപ്പൊ എ കഴിഞ്ഞിട്ട് നമ്മൾ ആൻ എന്ന് എഴുതുകയാണെങ്കിൽ ദാ ഇവിടെ ഇവിടുന്ന് ഈ പോകുന്ന ഈ ഏരിയ ഇല്ലേ, ഇത് ഈ ഏരിയ ആണ് യഥാർത്ഥത്തിൽ ഇവിടെ ഈ കാണിച്ചിരിക്കുന്നത്, ഈ സ്ട്രോക്ക് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കണക്ട് ചെയ്യണമെങ്കിൽ ഇത് നമ്മൾ വളച്ച് പഠിക്കേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ എന്ന് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ എന്നിന് എമ്മിനും പ്രത്യേകത ഉള്ളത് ശ്രദ്ധിക്കുക, അതേപടി തന്നെ നിങ്ങൾ എഴുതുക. ഡൗട്ട് ഒന്നും വിചാരിക്കേണ്ട കാര്യം ഇല്ല. അപ്പൊ നമുക്ക് ഈ അക്ഷരങ്ങൾ ഒന്നുകൂടെ എഴുതി നോക്കാം, പേപ്പറിൽ എഴുതി കാണിക്കാം. ഓക്കെ, ഇങ്ങനെ എഴുതിച്ചിരിക്കുക. അപ്പൊ ഇന്നത്തെ ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു.